ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഷൗമി എന്ന കമ്പനി റെഡ്മി 9 പവർ എന്നൊരു ഫോണും കൂടി ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ഫോൺ നല്ലൊരു സ്പെക്കിൽ ഏകദേശം ഒരു അത്യാവശ്യം ഓൾറൗണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എങ്ങനെയുള്ളൊരു സ്പെക്കിൽ കുറഞ്ഞ 15,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് ഇപ്പോൾ ഈ ഫോൺ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫോണിൻ്റെ ടോട്ടൽ ഒരു സ്പെക് റിവ്യൂയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നേരെ വീഡിയോയിലോട്ട്. ആദ്യം ഈ ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കുകയാണെങ്കിൽ 6.53 ഇഞ്ചിൻ്റെ ഫുൾ HD+IPS LCD ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കോണിംഗ് ഗോറില്ല ഗ്ലാസ് 3 പ്രൊട്ടക്ഷൻ ഉണ്ട്. 395 pixels per inch ഡെൻസിറ്റിയാണ് ബോഡിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 10,000-11,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഈ ഒരു ഡിസ്പ്ലേയും ഫുൾ HD+ ഡിസ്പ്ലേയും മറ്റു കാര്യങ്ങളൊക്കെ ഒരു സഫീഷ്യൻ്റ് ആയ ഒരു ഡിസ്പ്ലേ തന്നെയാണ്. യാതൊരു ഇഷ്യൂസും ഇല്ലാതെ നമുക്കൊരു പവർഫുള്ളായ ഒരു പെർഫോമൻസ് തന്നെയായിരിക്കും ഈ ഡിസ്പ്ലേയിൽ നിന്ന് നമുക്ക് ലഭിക്കുക. വാട്ടർ റിപ്പലൻ്റ് കോട്ടിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ തുള്ളി വെള്ളമായാലൊന്നും വലിയൊരു പ്രശ്നം നമുക്ക് ഈ ഫോണിൽ നിന്നും ഉണ്ടാകുന്നതല്ല. അടുത്തതായിട്ട് ഈ ഫോണിൻ്റെ പെർഫോമൻസിൻ്റെ സൈഡിലേക്ക് വന്നാൽ കോൾകോം സ്നാപ്ഡ്രാഗൻ്റെ 662 എന്ന ഒക്ടാ കോർ പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അഡ്രിനോ 610 ആണ് ഇതിൻ്റെ GPU വരുന്നത്. ആൻഡ്രോയിഡ് 10 അധിഷ്ഠിതമായി ഷവോമിയുടെ സ്വന്തം യൂസർ ഇൻ്റർഫേസായ MIUI 12 ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പെർഫോമൻസിൻ്റെ സൈഡിലേക്ക് വന്നാലും ഒരു ആവറേജ് അബോവ് ആവറേജ് പെർഫോമൻസ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ഏതായാലും സ്നാപ്ഡ്രാഗൺ 720G യെക്കാളും കുറച്ചു ചെറിയൊരു പ്രൊസസ്സറാണിത്. അതിൻ്റേതായ ഒരു പെർഫോമൻസ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. MIUI 12 തന്നെയാണ് ഇതും പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു സെറ്റപ്പ് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതിൻ്റെ ക്യാമറയുടെ സൈഡിലേക്ക് വന്നാൽ 48 MP ഒരു ക്വാഡ് ക്യാമറ സെറ്റപ്പാണ് ഈ ഫോണിൽ കൊടുത്തിട്ടുള്ളത്. 48 MP F1.8 വരുന്ന ഒരു വൈഡ് ആംഗിളും 8 MP ഒരു അൾട്രാ വൈഡും 2 MP ഒരു മാക്രോ ലെൻസും 2 MP ഒരു ഡെപ്ത് സെൻസറുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് 1080p റെസൊല്യൂഷനിൽ 30 FPS വരെ വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റുന്നതാണ്. ഇനി ഇതിൻ്റെ സെൽഫി ക്യാമറയിലേക്ക് വന്നാൽ 8 MP ഒരു വൈഡ് ആംഗിളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് 1080p റെസൊല്യൂഷനിൽ 30 FPS വരെ വീഡിയോ ഷൂട്ട് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ ക്യാമറയുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിലും ഒരു നല്ലൊരു ക്യാമറ സെറ്റപ്പ് തന്നെയാണ്. യാതൊരു ഇഷ്യൂസും ഇല്ലാതെ 48 MP ഒരു ക്വാഡ് ക്യാമറ സെറ്റപ്പാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് അത് ചെക്ക് ചെയ്ത് തന്നെ അറിയണം. ഇതിൻ്റെ സ്പെക് വൈസ് ഒരു 48 MP നല്ലൊരു ക്യാമറ തന്നെ എന്ന് നമുക്ക് ഇതിൽ പ്രതീക്ഷിക്കാം. അടുത്തതായിട്ട് ഈ ഫോണിൻ്റെ ബാറ്ററിയിലേക്ക് നോക്കുകയാണെങ്കിൽ 6000 mAh ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. 18 W ഫാസ്റ്റ് ചാർജറും കൂടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2.5 W റിവേഴ്സ് ചാർജിങ് കൂടി ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് അതിൻ്റെ ഒരു പ്രത്യേക സ്പെക്കാണ്. അപ്പോൾ 6000 mAh ബാറ്ററി ലഭിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. ഏകദേശം ഒരു നോർമൽ യൂസറാണെങ്കിൽ 2-3 ദിവസമൊക്കെ ഈസി ആയിട്ട് അങ്ങോട്ട് പോകുന്നതാണ്. പക്ഷേ നിങ്ങളൊരു ഹെവി യൂസറാണെങ്കിൽ ഒരു ദിവസം എങ്ങനെയായാലും എത്തുന്നതാണ്. 6000 mAh ബാറ്ററി ഉണ്ട്. അപ്പോൾ ബാറ്ററിയുടെ ഭാഗത്തും സഫീഷ്യൻ്റ് ആണ്. യാതൊരു ഇഷ്യൂസും ഇല്ലാതെ നല്ലൊരു ബാക്കപ്പ് ബാറ്ററി ബാക്കപ്പ് ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് നമുക്ക് ഈ ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ് സെൻസർ വരുന്നത് ഫോണിൻ്റെ പവർ ബട്ടണിലായിട്ട് സൈഡ് മൗണ്ടർ ഫിംഗർ പ്രിൻറ് സെൻസറാണ്. ഈ ഫോണിൽ നമുക്ക് ഒരേ സമയം 2 SIM കാർഡും ഒരു മെമ്മറി കാർഡും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് സിം കാർഡ് സ്ലോട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. 4GB 64GB എന്നൊരു ബേസ് വേരിയൻറ്റും 4GB 128GB എന്നൊരു ടോപ്പ് വേരിയൻറ്റുമാണ് ഈ ഫോണിൽ വരുന്നത്. UFS 2.1 ആണ് 64GB എന്ന ആ വേരിയൻറ്റ്. UFS 2.2 ആണ് 128GB എന്ന മറ്റൊരു വേരിയൻറ്റ്. ഇത് നമുക്ക് 4 കളർ വേരിയൻറ്റിലാണ് ലഭിക്കുന്നത്. മൈറ്റി ബ്ലാക്ക്, ഫ്ലേറി റെഡ്, ഇലക്ട്രിക് ഗ്രീൻ, ബ്ലേസിംഗ് ബ്ലൂ എന്നീ 4 കളർ വേരിയൻറ്റിലാണ് ഈ ഫോൺ നമുക്ക് ലഭിക്കുന്നത്. ഈ ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഒരു 10,000-11,000 രൂപയാണ്. അതിൻ്റെ ടോപ്പ് വേരിയൻറ്റിന് അതിൻ്റേതായ വിലയിൽ മാറ്റം വരുന്നതാണ്. അപ്പോൾ ഒരു നോർമൽ യൂസറാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അബോ ആവറേജ് യൂസറാണെങ്കിൽ ഇത് നല്ലൊരു സഫീഷ്യൻ്റായ ഫോൺ തന്നെയാണ് 11,000-12,000 രൂപയ്ക്ക് ലഭിക്കുന്നത്. ഏതായാലും നല്ലൊരു ഫോൺ തന്നെയാണ്.
ഇത്രയൊക്കെയാണ് ഈ ഫോണിൻ്റെ ഒരു പ്രധാന സവിശേഷതകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.